പൊതുസദസ്സിന് നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഉച്ചരിക്കാൻ പോകുന്നത് സോഹൻ റോയിയുടെ അഭിവന്ദൻ എന്ന കവിതയാണ്. പറന്നടുത്ത ശത്രുവിൻ മാറുളച്ചു വീഴ്ത്തുവാൻ പകച്ചു നിന്നതില്ല നീ, കുതിച്ചുയർന്നു വീരനായി പിന്തുടർന്നു നീ തൊടുത്ത യന്ത്രപാണമേറ്റവർ പിന്തിരിഞ്ഞു ധൂമകേതു പോലെ കന്നു വീണു. അതിർത്തി വിട്ടു വീണ നിന്റെ ജീവനായി അടുത്തവർ അടിച്ചടിച്ചു നിന്റെ ചോര വാർക്കുവാൻ ശ്രമിച്ചവർ നിന്റെ ധീരതയ്ക്കു മുൻപിൽ കാലറച്ചു നിൽക്കവേ നീ വിഴുങ്ങി നാടിനെ കാത്തിടും നരേഖകൾ. അതിർത്തി വിട്ടു വീണ നിന്റെ ജീവനായടുത്തവർ അടിച്ചടിച്ചു നിന്റെ ചോര വാർക്കുവാൻ ശ്രമിച്ചവർ നിന്റെ ധീരതയ്ക്കു മുൻപിൽ കാലറച്ചു നിൽക്കവേ നീ വിഴുങ്ങി നാടിനെ കാത്തിടുന്ന രേഖകൾ. തുരത്തി വിട്ട ശത്രുവിൻ കരങ്ങളിൽ പെടുമ്പോഴും തനിച്ചു പീഡനങ്ങൾ തുരക്തമോറിടുമ്പോഴും തരിച്ചിടാതെ ധീരന തലയുയർത്തി നിന്നു നീ തിരിച്ചു വന്നണഞ്ഞിടാൻ കൊതിച്ചു നിന്നു ഭാരതം. അച്ചിലിട്ട മാർഗദർശിയായി കരുതി അച്ഛനെ അച്ചടിച്ച മാർഗരേഖയാക്കി ലക്ഷ്യമിട്ടു നീ കച്ച കെട്ടി മൃത്യു തേടി തട്ടിലേറും വീരനായി പിച്ച വെച്ച നാൾ മുതൽ മാറുവാൻ കൊതിച്ചുമോ. അഭിമാനഹത്യ രാജ്യം തളരാതെ അതിതന്ത്ര പാകയിൽ വാകയിലെത്തിച്ച അഭിനന്ദനെ കണ്ടു രാജ്യം വണങ്ങുമ്പോൾ അഭിനന്ദനത്തിന്റെ കോടി പൂച്ചെണ്ടുകൾ വിസ്ഫോടനങ്ങളിൽ പൊട്ടിച്ചിതറാത്ത വിത്വം സഹപ്പേടി എന്തെന്നറിയാത്ത വിത്തുകൾ പത്തായി മുളയ്ക്കുന്ന നെഞ്ചാൽ വെട്ടി നിരത്തണം ശത്രു സംഹേദങ്ങൾ. ഇന്നു നിന്റെ പേരു നാട്ടിൽ ധീരബിംബമായിടുന്നു, ഇന്നു നിന്റെ രൂപം ലോക ശാന്തി ചിഹ്നമായിടുന്നു. ശത്രുമാധ്യമങ്ങൾ വാഴ്ത്തി ശാന്തി ദ്വാര തീർക്കവേ ശത്രു പോലും നിന്നെ നോക്കി അത്ഭുതപ്പെടുന്നുവോ. ശക്തമായ ഭാരതം പിടിച്ചടിക്കൊരുങ്ങുവോ ചോർന്നുലഞ്ഞ ശത്രു മൃതഭാഷ ചൊല്ലവേ ധീരവിന്റെ മൗനഗാഥ തീയിലിട്ടു തീർക്കണം. ഭീകര പ്രവർത്തനം വാളെടുത്തെറിയണം. ശാന്തി പൂക്കും നാളു നാളെ വന്നണഞ്ഞിടുവാൻ ശാന്തി മന്ത്രതേരി കേട്ടു നാളെ നാടുണർന്നിടം. ശാന്തി ഹിംസവാദമിട്ടു നാടു തച്ചുടച്ചിടും ശാന്തി ദ്വാര തീവ്രവാദം ചുട്ടരിച്ചൊതുക്കണം. ഒളിച്ചിരുന്നടിച്ച നിത്യശത്രുവിന്റെ പാളയം തകർത്തു ഭസ്മമാ